ഹലോ കേക്കാമോ? ഹലോ, ആ സർ കേക്കാം. ആ സർ ഈ 4-ഡാഷ് എവിടെയാ വരുന്നത്? ആ അതായത് ഒന്നുകൂടെ പറയാം നോക്കി. അതായത് ഇത് എ ബി സി ഡി ബ്രാക്കറ്റിലെ പി ക്യു ആർ എസ്, ഇവിടെ എ ഡാഷ് പി ഡാഷ് ബി ഡാഷ് ക്യു ഡാഷ് ഡി ഡാഷ് എസ് ഡാഷ് ദെൻ സി ഡാഷ് ആർ ഡാഷ്. ഇനി ഇവിടെ ഇവിടെ കട്ടിംഗ് പോയിന്റ് 1-ഡാഷ്, ഇവിടെ 2-ഡാഷ്, പിന്നെ ഇവിടെ ഒരെണ്ണം ഉണ്ട്. പക്ഷെ അത് പുറകിലാണ്, ഡി എസ് പുറകിലാണ്, അതിപ്പോ കൊടുക്കരുത്. ഇവിടെ അടുത്തത് ഞാൻ തിരിച്ച വരച്ച 25 എടുത്തത്. അപ്പൊ എനിക്ക് 4-ഡാഷ് ആണ് 2-ഡാഷിന്റെ സ്ഥലത്ത് വന്നത്. എങ്ങനെ സാർ, ഇപ്പൊ ലെഫ്റ്റിലേക്കുള്ള ആ എ ഡി എന്നുള്ള സൈഡല്ലേ 25 ഇൻക്ലൈൻ ആക്കിയത്? ഞാൻ ഡി സി ഒന്ന് റൈറ്റിലേക്കാണ് ഇൻക്ലൈൻ ചെയ്തത്. അത് കുഴപ്പമില്ല, അതിനനുസരിച്ച് മാറ്റിയാ മതി. ഓക്കെ, അപ്പൊ അപ്പൊ ഞാനിപ്പോ വരച്ചു വെച്ചിട്ടാ അവിടെ ആ 4-ഡാഷ് വന്നത്. ഏതാ? അപ്പൊ എനിക്ക് 2-ഡാഷിന്റെ അവിടെയാണ് 4-ഡാഷ് വന്നത്. 2-ഡാഷിന്റെ അവിടെയാണോ? ആ ആ 2-ഡാഷ്, 2-ഡാഷിന്റെ അവിടെയാണ് 4-ഡാഷ്. ആ ഓക്കെ ഓക്കെ, ആ ആയിക്കോട്ടെ, ആ ഓക്കെ ഓക്കെ, അങ്ങനെ വരും, അങ്ങനെ വരും. ഓക്കെ, അപ്പം അപ്പൊ ഞാനിപ്പൊ ഈ വരച്ച വെച്ചിട്ടാണെങ്കിൽ നോക്കാം. 1-1-ന് നേരെ താഴോട്ട് കൊളക്ട് ചെയ്ത് 1, ദെൻ ബി ക്യൂവില് 2 ഇവിടെ വരും, ദെൻ 3 എവിടെയാണ്? 3 സി ഡിയിലാണ്. അപ്പൊ അതിനെ പ്രൊജക്ട് ചെയ്യണം താഴോട്ട്. സി ഡി ഇതാണ് സി. സോ ദിസ് ഈസ് 3, പിന്നെ ഡി എസില് 4, ഇവിടെ 4 വരും. ജോയിൻ ചെയ്യ 1, 2, 2, 3, 3, 4 and 4, 1, എന്നിട്ട് അത് 45 ഡിഗ്രിയിൽ ആച്ച് ചെയ്യും. ഓക്കെ, ദിസ് ഈസ് കോൾഡ് അപ്പാരന്റ് ഷേപ്പ്. ദിസ് ഈസ് കോൾഡ് അപ്പാരന്റ് ഷേപ്പ്. ഇനി ട്രൂ ഷേപ്പ് വരയ്ക്കാൻ എന്ത് ചെയ്താൽ മതി? ട്രൂ ഷേപ്പ് വരയ്ക്കാൻ ഈ കട്ടിംഗ് പ്ലെയിനിനെ പാരലായിട്ട് വരയ്ക്കുക, എന്നിട്ട് ഈ കട്ടിംഗ് പോയിന്റ്സിനെ എന്ത് ചെയ്യുക? പ്രൊജക്ട് ചെയ്യുക, എന്നിട്ട് എക്സ് വൈ ലൈനിൽ നിന്ന് താഴോട്ടുള്ള ഡിസ്റ്റൻസ് എടുത്ത് കട്ട് ചെയ്താൽ മതി. 1, പിന്നെ 2, ഇവിടെങ്ങാണ്ട് 2 വരും, ദെൻ 3, ഇവിടെങ്ങാണ്ട് 3 വരും, and 4 ഇവിടെ കാണുന്നു. So join 1, 2, 2, 3, 3, 4 ഇങ്ങനെ കാണുന്നു. ശരിയാണോ? ഓക്കെ, വരച്ചോ.
ആ സാർ കിട്ടി ആ ഒരു കിട്ടിയോ? ആ കിട്ടി സാർ ഓക്കെ. അപ്പൊ ഇതിൽ ഒരു എന്തോ ട്രപ്പീസിയം പോലെ കിട്ടി ഏ ഏകദേശം ഒരു ട്രപ്പീസിയം പോലെ കിട്ടി ഏകദേശം ആ അല്ല, ഇതിൽ വരച്ചപ്പോ എവിടെയായിരുന്നു തെറ്റിയത്? അത് ഞാൻ രണ്ട് സൈഡും 25 ഇൻക്ലൈൻഡ് ആക്കി വരച്ചു. നമ്മൾ നേരത്തെ വരക്കില്ലായിരുന്നു അതുപോലെ. അല്ല, രണ്ട് ഇവിടെ വൺ സൈഡ് സൈഡ് വൺ സൈഡ് ഇൻക്ലൈൻ ടു എന്നല്ലേ പറഞ്ഞിരുന്നത്? ഞാൻ രണ്ട് സൈഡും അങ്ങനെ ചെയ്തു. വൺ സൈഡ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഒരു സൈഡ് മാത്രം ചെയ്താൽ മതി. ആ ഞാൻ രണ്ടും ചെയ്തു. അതാ അപ്പം അത് രണ്ടും ഒരു പോയിന്റിൽ വരും, ബിയും ഡിയും. ഓക്കെ, ശരി. അപ്പൊ ഞാൻ ഇന്ന് സ്റ്റോപ്പ് ചെയ്യുവാണേ കേട്ടോ. ഓക്കെ സർ. ഇവിടെ മഴ തുടങ്ങി. പെർസ്പെക്റ്റീവിലെയും ഓർത്തോഗ്രാഫിക്കിലെയും ഏതെങ്കിലും ഒന്ന് നന്നായിട്ട് പഠിച്ചാൽ പോരെ. കാര്യം ഓർ അല്ലേ. ഇപ്പൊ പെർസ്പെക്റ്റീവ് നന്നായിട്ട് പഠിച്ച, പെർസ്പെക്റ്റീവും ഓർത്തോഗ്രാഫിക്കും ഒറ്റ മൊഡ്യൂളായിട്ടാ ചോദ്യം. അതിലേതെങ്കിലും പെർസ്പെക്റ്റീവ് നന്നായിട്ട് പഠിച്ചാൽ പോരെ, അതല്ലേ എളുപ്പം. പെർസ്പെക്റ്റീവിനേക്കാളും എളുപ്പം മറ്റേതാ സാർ. പക്ഷെ ഭയങ്കര വലിയ ഫിഗേഴ്സ് ഒക്കെ ഡ്രോയിങ്സ് ഒക്കെ വലിയ വലിയ ഫിഗേഴ്സ് ആണെങ്കിലും നമുക്ക് ആ ഫിഗർ കണ്ടിട്ട് വരയ്ക്കാമല്ലോ, അതാണ് എളുപ്പം. നമ്മള് മറ്റേത് ഇമാജിൻ ചെയ്തൊക്കെ വരയ്ക്കണ്ടേ, മനസ്സിൽ ആലോചിച്ചൊക്കെ വരയ്ക്കും. ഇത് ഇതാവുമ്പോ ആ ഒരു ഫിഗർ തന്നിട്ടുണ്ടല്ലോ, ഓൾറെഡി ആ ഒരു പിക്ചർ തന്നിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്ക് വലിയ ഇമാജിനേഷൻ ഒന്നും വരുന്നില്ല, അത് ആ പിക്ചർ അതേപോലെ നോക്കി വരച്ചാ മതി. മനസ്സിലായോ? പിക്ചോറിയൽ ടു ഓർത്തോഗ്രാഫിയാണ് എളുപ്പം മറ്റേനേക്കാളും. പിന്നെ നിങ്ങളുടെ അത് ഓരോരുത്തരുടെ ഇതാണ്, നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അതങ്ങനെ ചെയ്തു, കുഴപ്പമൊന്നുമില്ല. ഓക്കേ, ഓക്കേ സർ. അപ്പൊ ശരി, അപ്പൊ നാളെ എടുക്കാം കേട്ടോ. ഓക്കേ സർ.